ഒരു കൊച്ചു യാത്രയിലാണ് ഞാനും എൻ്റെ സുഹൃത്തുക്കളും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നവരോടൊപ്പം കുറച്ച് നടക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതെ, കുറച്ച് അമ്മമാർക്കൊപ്പം. സത്യത്തിൽ നമ്മളെല്ലാം യാത്രക്കാരാണെന്ന് പറയുന്നതിൽ അതിശയമില്ല. ജനിച്ച ഉടനെ സർക്കാർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റുമായി ജീവിതയാത്ര തുടങ്ങുന്നു. ഋതുക്കൾക്കൊപ്പം കാലമാകുന്ന സമയത്തിലൂടെ കാതങ്ങൾ താണ്ടുന്ന യാത്ര. പലരും വഴിയരികിൽ ഇറങ്ങാനും കയറാനും ഉണ്ടാകും. നമുക്കരികിൽ വരുന്നവർ മാത്രം പരിചിതർ, മറ്റെല്ലാം അന്യർ. ബാല്യവും കൗമാരവും യൗവനവും കടന്ന് വാർദ്ധക്യത്തിലെത്തുമ്പോൾ നമുക്ക് സങ്കടവും ഭയവുമേറുന്നു. എന്തെന്നാൽ അടുത്ത മരണമെന്ന സ്റ്റോപ്പിൽ എനിക്കിറങ്ങണം. നിശ്ചലമായ ബിംബങ്ങളെ ആരാധിക്കാൻ കഴിയുമെങ്കിൽ അതേ ദൈവത്വം നിറഞ്ഞ മാതാവിനെ ആരാധിക്കാനും സ്നേഹിക്കാനും എന്തേ പുതുതലമുറയിൽ ചിലരെങ്കിലും മടിക്കുന്നു? ഭീമമായ പാറക്കെട്ടുകൾക്കുള്ളിൽ നിന്നും ഭംഗിയുള്ള ശില്പത്തെ കണ്ടെത്താൻ ഒരു ശില്പിക്ക് കഴിയുന്നു. അതുപോലെ സ്വന്തം മാതാവിലുള്ള സ്നേഹമെന്ന മനസ്സ് കണ്ടെത്താൻ ഓരോ മക്കൾക്കും കഴിയണം. ആ കണ്ടെത്തലാണ് യഥാർത്ഥ മക്കളുടെ ധർമ്മം. ഇന്ന് ആ ബിംബങ്ങൾ മഴയും വെയിലുമേൽക്കാതെ നമ്മുടെ ആരാധനാപാത്രങ്ങളായി ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഇരിക്കുമ്പോൾ അതേ ചൈതന്യമുള്ള മാതൃത്വം ഇന്ന് പുറത്തേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഈറനണിഞ്ഞ കണ്ണുകളോടെ അല്ലാതെ നമ്മളിൽ പലർക്കും അത് കാണാൻ കഴിയില്ല. ഞാനിവിടെ ആദ്യമാണ്. പക്ഷേ എൻ്റെ കേട്ടുകേൾവിയിലെ വർണ്ണനകളിൽ ഇവിടം എനിക്ക് സുപരിചിതമാണ്. അതെ, ഇന്നലെ ആ അമ്മ എന്നോട് പറഞ്ഞ കഥകളിൽ പല പ്രാവശ്യം വന്നുപോയ സ്ഥലമാണിത്. കല്ലിനോടും മണ്ണിനോടും യാത്ര പറഞ്ഞ് ഒഴുകിപ്പോകുന്ന നദിയെ നോക്കി നിൽക്കുമ്പോൾ ആ അമ്മ മനസ്സിലും ഏകാന്തത നിറയുന്നുണ്ടായിരുന്നു. വഴിയിൽ മൂന്നാളെ കണ്ടാൽ മൂവായിരം കഥയുമായി മൂവന്തിയോളം മനസ്സ് നിറയ്ക്കുന്ന മധുരഭാഷിണിയായി മാറുന്നുണ്ടായിരുന്നു ആ അമ്മ. അണകെട്ടി അടക്കി വച്ച അറിവിലെ അക്ഷരങ്ങൾ അമിതമായി അന്യർക്ക് പകർന്നു നൽകിയവർ. ബാല്യത്തിൻ്റെ കൈപിടിച്ച് നടന്നിരുന്ന വഴികളിലൂടെ ഇന്ന് നടക്കുമ്പോൾ തളർന്ന വാർദ്ധക്യമേ ഉള്ളൂ അവർക്ക് താങ്ങായി. വീണുപോകാതെ പിടിച്ചു നടക്കാൻ ഉരുക്കുതൂണിൽ ക്ഷയിച്ച കൈകൾ മാത്രം സമ്പാദ്യമായുണ്ട്. ഓർമ്മകൾക്ക് ചായം തേച്ച് പണ്ടെന്നോ കേട്ടുമറന്ന പുരാണകഥകൾ ഇന്നിവിടെ ഒരിക്കൽ കൂടി കണ്ടു, തൊട്ടു തലോടി. മുത്തശ്ശിക്കഥകളിൽ പേടിപ്പെടുത്തിയിരുന്ന വ്യക്തിത്വങ്ങൾ ഇന്നിവിടെ നിശ്ചലമായിരിക്കുന്നത് കാണാം. ഇവിടെ ഈ ക്ഷേത്രത്തിന് പുറകിൽ ഒരു നിർമാലി മലയുണ്ട്. മലമുകളിലെ കഥകൾ ശില്പങ്ങളോട് പറയാൻ മലയോട് കളവു പറഞ്ഞ് ചെറുകാറ്റുകൾ പലപ്പോഴായി ഇവിടെ വന്നു പോകാറുണ്ടത്രേ. ആ കുഞ്ഞിക്കാറ്റ് ഇപ്പോഴും ഇവിടെയുണ്ട്. ആ അമ്മയുടെ വാക്കുകളിലെ ഗൃഹാതുരത്വത്തിലൂടെ ഞാനത് അനുഭവിച്ചറിയുന്നു. എല്ലാവരിലും ഒരു ചെറുകഥയെങ്കിലും ഉണ്ടാകും, നൊമ്പരവും നന്മയും നിറഞ്ഞ കഥകൾ. ആ കഥകൾ കേട്ടിരിക്കാനാണ് മറ്റുള്ളവർക്കിഷ്ടം. കണ്ണിമജിമ്മാതെ കഥകൾ കേട്ടിരുന്ന ഒരു കുട്ടിക്കാലം നമ്മളിൽ പലർക്കും ഉണ്ടാകാം. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത മനുഷ്യർ, കേട്ടിട്ടില്ലാത്ത സാഹസികതകൾ, വരിഞ്ഞുമുറുകുന്ന ആകാംക്ഷയോടെ ആ കഥകൾ കേട്ടിരുന്നവർ ഇന്ന് ഒരു നിമിഷം പിന്തിരിഞ്ഞു നോക്കണം. ആ കഥകളുടെ ശില്പികൾ ഇന്ന് അനാഥരായിരിക്കുന്നത് കാണാം. അവർക്ക് പറയാൻ ഇനിയും ഒത്തിരി കഥകളുണ്ട്, പക്ഷേ കേൾക്കാൻ കേൾവിക്കാരില്ലത്രേ. ഓർമ്മകൾക്ക് ചായം തേച്ച് പണ്ടെന്നോ കേട്ടുമറന്ന പുരാണകഥകൾ ഇന്നിവിടെ ഒരിക്കൽ കൂടി കണ്ടു, തൊട്ടു തലോടി. മുത്തശ്ശിക്കഥകളിൽ പേടിപ്പെടുത്തിയിരുന്ന വ്യക്തിത്വങ്ങൾ ഇന്നിവിടെ നിശ്ചലമായിരിക്കുന്നത് കാണാം. ഉറങ്ങാനും ഉണരാനും ചിട്ടപ്പെടുത്തി വെച്ച അലാറങ്ങളില്ലാത്ത സുന്ദരമായ നിമിഷങ്ങളിലേക്ക്
ഇന്നലെ ഞങ്ങൾ ആ അമ്മയോടൊപ്പം നടന്നു. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ സുന്ദരമായ ഒരു നദിയെ കാണാം. അണിഞ്ഞൊരുങ്ങിയ സുന്ദരിയെപ്പോലെ അവൾ കുണിഞ്ഞി ഒഴുകുന്നത് കാണാം. കറുത്ത വിദേശികളെ പോലെ ചിരിക്കുന്ന പാറക്കൂട്ടങ്ങൾ കുളി കഴിഞ്ഞ് കരയിൽ വെയിൽ കായുന്നത് കാണാം. ഇന്ന് ഈ നദി ശാന്തമാണ്. ചിലപ്പോഴൊക്കെ പുടവ നീട്ടി വിരിച്ച് താണ്ഡവമാടിയാൽ ഈ കറുമ്പന്മാരെയൊക്കെ വിഴുങ്ങി ഒഴുകുമത്രേ. ഇന്നിവിടെ നിൽക്കുമ്പോൾ കുളിർമയുള്ള ഓർമ്മകളെ തലോടുന്ന തണുത്ത കാറ്റുണ്ട് ഇവിടെ. ഈ അമ്മയ്ക്ക് ഓർത്തെടുക്കാൻ ഒരുപാട് സുന്ദര നിമിഷങ്ങളുമുണ്ട്. പ്രഭാതത്തിൽ നദിയിൽ മുങ്ങിക്കുളിച്ച് ഏറനോടെയുള്ള ഭഗവാന്റെ ദർശനം, വിടർന്ന നെറ്റിയിൽ കളഭം ചാർത്തുമ്പോഴുള്ള കുളിർമ, അങ്ങനെ ഒത്തിരി ഒത്തിരി പറയാനുണ്ട് ഈ അമ്മയ്ക്ക്. സത്യത്തിൽ എനിക്ക് ഈ അമ്മയെ തിരിച്ചേൽപ്പിക്കാൻ മനസ്സ് വരുന്നില്ല. പക്ഷേ എൻ്റെ പരിമിതികളിൽ എനിക്കതിനേ കഴിയൂ. ഇവിടെ നിന്നും യാത്ര തിരിക്കുമ്പോൾ ഞങ്ങൾ ആ അമ്മയോട് പറഞ്ഞു, കേൾവിക്കാരായി ഞങ്ങളുണ്ട്, ഇനിയും ഒരുപാട് കഥകൾ കേൾക്കണം, അതിനായി നമുക്ക് ഒരുമിച്ച് നടക്കണം. അവർക്കൊപ്പം, നമുക്കൊപ്പം, നിങ്ങൾക്കൊപ്പം, ആ ചിരി മറന്നവർക്കൊപ്പം. ജീവിതമേ, എനിക്ക് വാരിക്കോരി തന്നതിനെല്ലാം നന്ദി. എനിക്ക് തന്ന കൊച്ചു സുഖങ്ങൾക്കും വലിയ ദുഃഖങ്ങൾക്കുമെല്ലാം നന്ദി. വെയിലിനും തണലിനും നന്ദി. ഇവിടെ ഈ സന്ധ്യയിലെത്തി വഴിപിരിയാൻ നേരത്ത് ഒറ്റയ്ക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ സമാനഹൃദയരായ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് നന്ദി. ഒരുപിടി വാക്കിൻ്റെ പൂക്കളിലൂടെ നന്ദി, നന്ദി. എന്റെ വഴിയിലെ വെയിലിനും നന്ദി, എന്റെ ചുമലിലെ ചുമടിനും നന്ദി, എന്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി. സൂര്യനും നന്ദി, നീളുമീ വഴി ചുമടു താങ്ങിതൻ തോളിനും വഴിക്കിണറിനും നന്ദി.